നടക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒന്നിനും കാണാനില്ലല്ലോ. അയ്യോ, എന്റെ മോളില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല സാറേ. എന്റെ മോള് വിഷമിക്കാതിരിക്കേ, നമുക്ക് കണ്ടുപിടിക്കാം. ഈ കാട്ടില് നീ എവിടെ എന്റെ മോളെ ഞാൻ പോയി കണ്ടുപിടിക്കണ്ട സാറേ. സാറേ ഒരു നിമിഷം പോലും കളയണ്ട, വേഗം വന്ന് നമുക്ക് അവിടെ നോക്കാം. ഓക്കെ ഓക്കെ, വരൂ വരൂ വരൂ. മോളെ മോളെ എന്താ മോളെ ഈ കാണിച്ചത്? നീ എന്താ മോളെ, നീ എന്തിനാ വീട് വിട്ട് ഇറങ്ങി പോയത്? നീ അച്ഛൻ ഒരുപാട് തീ തീറ്റിച്ച് കളഞ്ഞല്ലോടി. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ കാണിച്ചത്? നീ പുലി മോളെ കിട്ടിയ സാറേ? ഇല്ലല്ലാണ്ട് മയക്ക് വെടി വെച്ചിട്ട് ഞാൻ മയക്ക് കിടക്കുവാ. ദൈവമേ, ഇപ്പോഴെങ്ങനെ ബോധം വീണോ അതിന്? ഏയ്, ഞാൻ ഫോറസ്റ്റാറെ വിളിക്കട്ടെ. മോഹ, എന്റെ മോളെ കിട്ടി. വേഗം വാ, മോളെ കൂട്ടി വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇവിടെ നിൽക്കണ്ട. വാ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒന്നും ചെയ്യത്തില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. വേഗം വാ മോഹ, മോളെ കൂട്ടിക്കൊണ്ട് വാ. പുലിക്ക് എപ്പോഴാ ബോധം വീണ്ടെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. മൈക്ക് പിടിച്ചിട്ടിരിക്കുവാ. വാ മോളെ, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകുക. എന്റെ ദൈവമേ, മുത്തുലക്ഷ്മിക്ക് ആപത്ത് കൊടുക്കല്ലേ ദൈവമേ. ഞാൻ അവളോട് ഒരു ദ്രോഹം ചെയ്യില്ല ദൈവമേ. എന്റെ പൊന്നുമോളെ പോലെ ഞാൻ നോക്കിക്കോളാം അവളെ. ഇനി ഞാൻ മോളെ, വാ മോളെ. നീ എന്റെ അടുത്ത് അക്ഷരം വേണ്ടി പോകരുത്. മുത്തുലക്ഷ്മി, കേറുവാ മോളെ. സോറി മോഹനേട്ടാ. എന്റെ മുമ്പിൽ നിന്ന് പോകുന്നത് നിനക്ക് നല്ലത്. മോളെ, മോളുടെ സാധനങ്ങളെല്ലാം എടുത്തേ. നിന്റെ അടുത്ത് മിണ്ടർന്ന് ഞാൻ പറഞ്ഞത്. മിണ്ടി പോകരുത് നീ. മുത്തുലക്ഷ്മി, ഇത് സാധനങ്ങൾ പോയി പെട്ടെന്ന് പറഞ്ഞേ. ഡ്രസ്സും ബുക്കും ബാഗെല്ലാം പെട്ടെന്ന് എടുത്തേ. മുത്തുലക്ഷ്മി മാത്രമല്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാ. ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പോവാ. മോളും അറിയിക്കോ, നമുക്ക് മൂന്നൊക്കെ ഇവിടെ പോവാം. ഇവള് മാത്രം ഇവിടെ താമസിക്കട്ടെ.
നിനക്ക് എന്റെ മോളല്ലേ ശത്രു? ഇല്ല മോനേട്ടാ, ഇല്ല മോനേട്ടാ, മുത്തുലക്ഷ്മി എന്റെ സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം മോനേട്ടാ. എന്നോട് ക്ഷമിക്കും മോനേട്ടാ. കള്ള കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. മുത്തുലക്ഷ്മി വേഗം വാ. മോളെ മോളെ അച്ഛൻ്റെ അടുത്ത് പറ മോളെ. സോറി മോളെ, ചെറിയ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറ മോളെ അച്ഛൻ്റെ അടുത്ത്. അച്ഛാ എന്താ മോളെ? എന്തിനാ കേക്കുന്നേ? പറ മോളെ, നീ പറഞ്ഞ മാത്രമേ അച്ഛൻ കേൾക്കത്തുള്ളൂ. നമുക്ക് ചെറുമി വിട്ട് പോണ്ട അച്ഛാ, നമുക്ക് എല്ലാവർക്കും ഇവിടത്തിന് താമസിക്കാം. മോനേട്ടാ, എന്റെ സ്വന്തം മോളെ പോലെ മുത്തുലക്ഷ്മിനെ നോക്കിക്കോളാം മോനേട്ടാ. മുത്തുലക്ഷ്മി, ഇനി നീ ചെറിയമ്മയെന്ന് വിളിക്കണ്ട, എന്നെ അമ്മയെന്ന് വിളിച്ചാ മതി. ചേച്ചി, എന്താ മോളെ, നമുക്കിവിടെ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാം ചേച്ചി. അച്ഛാ അച്ഛാ കേക്കച്ഛാ ഒന്ന്. സോറി മോളെ, നിനക്ക് ഞാൻ ചെയ്ത തെറ്റിനെല്ലാം സോറി. ചെറിയമല്ല, അമ്മേന്ന് വിളിച്ചാ മതി. അമ്മേന്ന് വിളിക്കുന്നത് എന്നെ. അമ്മേ. അതെ മോളെ, ഇനി നിന്നെ അമ്മേന്ന് വിളിച്ചാ മതി. എന്റെ സ്വന്തം മോളാ നീ.